ഒരു ദിവസം രാവിലെ നോക്കിയപ്പോഴേക്കും നമ്മുടെ കുട്ടാപ്പയുടെ ഒരു കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ അടഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ ഉടനെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ഇളം ചൂടുവെള്ളത്തിൽ പഞ്ഞി മുക്കി ചെറുതായിട്ട് കണ്ണിലിങ്ങനെ തുടച്ചു കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും കണ്ണിൽ ഇറിറ്റേഷൻ അതുപോലെ തന്നെ കണ്ണ് തുറക്കാൻ സഹായിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഡോക്ടർ നമുക്ക് ഒരു ഐ ഡ്രോപ്സും തന്നായിരുന്നു. അപ്പോൾ അത് 2 നേരം കണ്ണിലൊഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് മരുന്ന് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ 2-ാം ദിവസം തന്നെ കുട്ടാപ്പിയുടെ കണ്ണ് തുറന്നായിരുന്നു. പിന്നെ ഒരു 3-ാം ദിവസം കൊണ്ട് തന്നെ കുട്ടാപ്പി നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി.